നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലഞ്ച് റൊട്ടീൻ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന്. ഇന്ന് തനി നാടൻ രീതിയിലുള്ള ഉച്ചയൂണാണ് കേട്ടോ. അപ്പം എഡിറ്റിങ്ങിൻ്റെ സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നാളെ നമ്മളുടെ ഉണ്ണിയുടെ സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കുകളൊക്കെ കാരണം വീഡിയോ വിചാരിച്ച സമയത്ത് എനിക്ക് അപ്ലോഡ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുന്നു വിചാരിക്കണോ. അപ്പം നമ്മൾ ഇന്ന് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം തനി നാടൻ എന്ന് പറഞ്ഞില്ലേ, തനി നാടൻ തന്നെയാണ്. എളുപ്പം ഉണ്ടാക്കാൻ ചെയ്യാം, നല്ല രുചിയുള്ള കുറച്ച് റെസിപ്പികളാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെമ്മീൻ തോരനാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി, ഒരു നെല്ലിക്കയുടെ പകുതി മതി. പുളി ഞാനത് ആ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചട്ടിയിലുണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ തോരൻ പല രീതിയിൽ നോക്കിയിട്ട് എനിക്കിഷ്ടമായിട്ടുള്ളൊരു മെത്തേഡ് കണ്ടുപിടിച്ചിട്ട് അതുപോലെയാണ് ഇന്ന് ചെയ്യണേ കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അതിന് ശേഷം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് കുഞ്ഞിതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സബോള, അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞിതാക്കി പൊടിയാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബോള തന്നെ വേണമെന്നില്ല, ചെറിയുള്ളി ആണെങ്കിൽ ഇത്രയും കൂടെ ടേസ്റ്റാണ്. അപ്പം ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് സബോള നന്നായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് വരണവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോള ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ചിട്ടോ, ഇത് തോരണായതുകൊണ്ട് ഒരുപാട് മുളക് വേണമെന്നില്ല, കുറച്ച് മതി. മുളക് പൊടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു അര കപ്പ് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് എന്താണ് വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ് തലിമാലയൊക്കെ കളഞ്ഞത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പുളി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമില്ലേ, അപ്പം നന്നായിട്ടത് പിഴിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു തിള വന്നതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ആ ചെമ്മീൻ ഒന്ന് വെന്ത് വരാനായിട്ട് ഒരു 5 മിനിറ്റ് ടൈം മതി കേട്ടോ. വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം ഇത് ഭയങ്കര ടേസ്റ്റിലുള്ള ഒരു തോരനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിന് തേങ്ങ വേണം. അപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ, ഒരു 2 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതൊന്ന് ചതച്ചെടുക്കുക, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ ചതച്ചിട്ട് എടുത്ത് മാറ്റിയേക്കേണ്ടതാ ഇതേപോലെ കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെണ്ണ പോലെയൊന്നും വേണ്ട, ഒന്നും ചതച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ നമ്മുടെ ചെമ്മീൻ്റെ കൂട്ട് നോക്കിയപ്പോൾ അതാ വെന്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയമാകുമ്പം നമ്മൾ തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് ഉലർത്തി കളഞ്ഞ്, വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ എന്താ ഡ്രൈ ആക്കി എടുക്കുക, എല്ലാം ഉലർത്തി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയുടെ ആ കളറൊക്കെ മാറി ശരിക്കും നമ്മൾ ആ ഒരു കളർ തന്നെ തോരൻ്റെ കളർ ആവണ വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ തോരൻ റെഡി കേട്ടോ. ഉണക്ക ചെമ്മീൻ തോരൻ റെഡിയായി. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടാനുള്ള പരിപാടി നോക്കുകയാണ്. മത്തങ്ങയാണ് ഉള്ളത്. മത്തങ്ങ കൊണ്ട് നമ്മൾ പല തരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മലൂഷ ഉണ്ടാക്കിയിട്ടുണ്ട്, പുളിങ്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്, മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തങ്ങ വെച്ച് നമുക്ക് കുറേ കറികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ട് മത്തങ്ങ കറി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അതിൻ്റെ ഒരു മധുരം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ മധുരം അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെച്ചെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കഷ്ണം മത്തങ്ങ അതാ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് തോലൊക്കെ ഒന്ന് ചെത്തിയിട്ട് നമ്മൾ സാധാരണ കൂട്ടാനൊക്കെ കറിയണ പോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കുക ചെയ്യണത് കേട്ടോ. ഈ കറി വറുത്തരച്ച കറി ആയതുകൊണ്ട് ചട്ടിയിൽ വെക്കുന്നതായിരിക്കും എപ്പോഴും ടേസ്റ്റ്. പക്ഷെ ഞാൻ വേഗം ആവാനായിട്ട് കുക്കറിലാണ് കറി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കഷ്ണങ്ങളെല്ലാം കൂടെ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ കുക്കറിലായതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഞാൻ പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. അടുപ്പത്ത് വെക്കുകയാണ്, ചട്ടിയിൽ വെക്കുകയാണ് വെച്ചാൽ ആദ്യം സാധാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കഷ്ണം വെന്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പുളിവെള്ളം ഒഴിച്ച് കുറച്ചും കൂടെ ഒരു 1/2 കപ്പ് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 വിസിൽ വരെ വാവാനായിട്ട് വെക്കുകയാണ്. മത്തങ്ങ നന്നായിട്ട് ഉടഞ്ഞിരിക്കുന്നതാണ് കറിക്ക് രുചി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു 2 വിസിൽ വന്നോട്ടെ. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കേണ്ട നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഒരു 1/2 മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് തേങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട.
അപ്പോൾ നമ്മളെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുക്കേണ്ട, ചെറിയുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു രണ്ട് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം ഒരു അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം അത് നന്നായിട്ട് ആ ചൂടി തന്നെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അതിന് ശേഷം ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് മയത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കർ തുറന്നപ്പം കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ കയ്യിലുള്ള കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇത്തിരി കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. കറിക്ക് ഗ്രേവി കുറവാണെന്ന് തോന്നുക വെച്ചാൽ, എന്നിട്ട് നല്ലൊരു തിള വന്നതിന് ശേഷം, നന്നായി തിളച്ചതിന് ശേഷം വറവിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ വറവിടുന്ന പോലെ തന്നെ കടുക്, ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല, അത്രയാണ് വറവിന് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി വട്ടത്തിലിറങ്ങിയതൊക്കെ ചേർത്ത് കൊടുക്കാം ഒരു രുചി കൂട്ടാനായിട്ട്. ഞാനിപ്പം ഇങ്ങനെ വെറും സിമ്പിളായിട്ടാണ് വറവിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങ വറുത്തരച്ച മത്തേങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കറിയാണ് കേട്ടോ, സൂപ്പർ കറിയാണ്. ഇവിടെ ഏട്ടന് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ കറിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമ്മളെ കൂട്ടാനായി, പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ തോരനായി. അപ്പം ഇനി എന്തെങ്കിലും ഒന്നുകൂടെ വേണമെന്ന് വിചാരിച്ചു ഞാൻ കോവയ്ക്ക് ഇരിക്കുന്നുണ്ട്. കോവയ്ക്ക് ഞാൻ കറി വെക്കാനായിട്ട് മേടിച്ചതാട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് എന്തായാലും ഇതുകൊണ്ട് ഒരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരി നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട, കോവയ്ക്ക് അതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. ഒരു കോവയ്ക്ക് ഒരു അഞ്ചാറ് കഷ്ണമാക്കി മുറിച്ചെടുക്കുക നീളത്തിൽ. അതിലേക്ക് ഉപ്പും ഉപ്പും മുളക് പൊടിയും, പിന്നെ കുറച്ച് അരിപ്പൊടി, അരിപ്പൊടി ഇല്ലാച്ചെങ്കിൽ കോൺഫ്ലോർ, ഇതിലേതെങ്കിലും ചേർത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലോ കോരിയെടുക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ചോറയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കൊന്നും പെട്ടെന്ന് സൈഡ് ഡിഷായിട്ടൊന്നും ഉണ്ടാക്കിയില്ല എന്ന് വെച്ചാൽ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞ് ചീഞ്ചട്ടിയിലാണ് ഞാനിപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലാണ് വെക്കാറുള്ളത്. വേഗമായി കിട്ടും, കുഞ്ഞ് പാത്രം ആയതുകൊണ്ട് പെട്ടെന്നായി കിട്ടും ചീ, കുറച്ച് എണ്ണ മതി. അതുകൊണ്ട് ഞാനിപ്പം ഇതിലാണ് വേഗം ഫ്രൈ ചെയ്തെടുക്കണേ കേട്ടോ. നാടൻ വിഭവങ്ങളായതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും എന്താണ് ഇലയിലെ കൂണ് കഴിക്കാമെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ പെതുക്കെ പ്ലാൻ ഒന്ന് മാറ്റി, നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ ചെമ്മീൻ ഉണ്ടാക്കിയ ചട്ടി, അപ്പോൾ അതിൽ തന്നെ ചോറ് വിളമ്പിയിട്ട് ഊണ് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക് വറുത്തെടുത്തിട്ട് ഇത്തിരി കറിവേപ്പിന് ഇലയും കൂടി വറുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എളുപ്പത്തിലുള്ള നമ്മുടെ നാടൻ കറികളൊക്കെ കൂട്ടിയിട്ടുള്ള നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. സൂപ്പറായിരുന്നു കേട്ടോ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് നമ്മുടെ ചെമ്മീൻ തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ആ ഉണക്ക ചെമ്മീൻ്റെ ആ ഒരു റെസിപ്പി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു തോരൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. കുറേ പേരൊന്നും പറയാറില്ല, അപ്പോൾ എൻ്റെ അടുത്ത് പറയണം കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.